നമസ്കാരം. വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ തന്നെ ബയോഡാറ്റ ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ഡീറ്റെയിൽസ് ഫോട്ടോ അയച്ചു തരാവുന്നതാണ്. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് ഖദീജയുടെ ഡീറ്റെയിൽസ് ആണ്. ഖദീജയുടെ സെക്കൻഡ് മാരേജ് ആണ്, ഡിവോഴ്സാണ്, കുട്ടികളില്ല. ഇവർക്ക് 48 വയസ്സാണ്. മുസ്ലിം സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. മലപ്പുറം കരുവാരകുണ്ട് ഭാഗമാണ് ഇവരുടെ വീട് വരുന്നത്. സ്വന്തമായിട്ട് വീടുണ്ട്. അവിടെ വന്ന് നിൽക്കുന്നവരുടെ പ്രപ്പോസലാണെങ്കിലും കൂട്ടിക്കൊണ്ടുവന്ന പ്രപ്പോസലാണെങ്കിലും താല്പര്യമാണെന്ന് അവരെ അറിയിച്ചിട്ടുണ്ട്. 56 വയസ്സ് വരെയുള്ള, ഡിവോഴ്സായതോ ഭാര്യ മരിച്ചതോ ആയിട്ടുള്ള പ്രപ്പോസലുകളാണ് നോക്കുന്നത്. കുട്ടികളുള്ള പ്രപ്പോസലാണെങ്കിലും പരിഗണിക്കുന്നതും കൂടി അറിയിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് നോക്കുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അടുത്തത് 50 വയസ്സുള്ള സെക്കൻഡ് മാരേജ് നോക്കുന്ന ഒരു ലേഡിയുടെ ഡീറ്റെയിൽസ് ആണ്. ആളുടെ ഡിവോഴ്സാണ്, കുട്ടികൾ കല്യാണം കഴിഞ്ഞു. മലപ്പുറം ആണ് ഇവരുടെ വീട് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഭാര്യ മരിച്ചതോ ഡിവോഴ്സായിട്ടുള്ളതോ ആയിട്ടുള്ള പ്രപ്പോസലുകളാണ് നോക്കുന്നത്. സ്വന്തമായിട്ട് വീടുള്ള ആളായിരിക്കണം എന്ന് പറയുന്നുണ്ട്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളും പറയുന്നില്ല. അടുത്തത് ഡിവോഴ്സായ 31 വയസ്സുള്ള ഒരു ലേഡിയാണ്. ആളുടെ പേര് നിഷ. സെക്കൻഡ് മാരേജ് ആണ്. ഒരു മോനാണ് ഉള്ളത്. പ്ലസ് ടു ആണ് ആളുടെ ക്വാളിഫിക്കേഷൻ. ഡിവോഴ്സാണ്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. മുസ്ലിം സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. സ്വന്തമായിട്ട് വീടുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, രണ്ട് ബ്രദേഴ്സാണ് ഉള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് 38 വയസ്സ് വരെയുള്ള, ഡിവോഴ്സായതോ ഭാര്യ മരിച്ചതോ ആയിട്ടുള്ള ബാധ്യതകളില്ലാത്ത പ്രപ്പോസലുകളാണ് നോക്കുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. മലപ്പുറം, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് കൂടുതൽ താല്പര്യം എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഡീറ്റെയിൽസിൽ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാം. ഇതുപോലെ തന്നെ ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും വാട്സപ്പിൽ ഡീറ്റെയിൽസ് അയച്ചു തരാവുന്നതാണ്. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.